ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിമാനാപകടം ഏതാണെന്ന് നോക്കിയാലോ. 1977 മാർച്ച് 27 സ്പെയിനിലെ കനറി ഐലൻഡിലുള്ള ടെനറിഫൈ നോർത്ത് എയർപോർട്ടിൻ്റെ റൺവേയിൽ വെച്ച് 2 ബോയിങ് 747 പാസഞ്ചർ എയർക്രാഫ്റ്റുകൾ കൂട്ടിയിടിച്ചതാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിമാന ദുരന്തം. KLM ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് റെഡിയായി നിൽക്കുന്ന സമയത്ത് ഇതേ സെയിം ടൈമിൽ തന്നെ പാൻ അമേരിക്കൻ്റെ ഫ്ലൈറ്റും സെയിം റൺവേയിൽ തന്നെ ഉണ്ടായിരുന്നു. കനത്ത മൂടൽമഞ്ഞ് കാരണം വിസിബിലിറ്റി വളരെ കുറവായിരുന്നു. കമ്മ്യൂണിക്കേഷനിലുണ്ടായ പ്രോബ്ലവും പൈലറ്റിൻ്റെ എററും കാരണം 2 വിമാനങ്ങളും കൂട്ടിയിടിച്ച് മുഴുവനായി കത്തിയമർന്നു. അതിലുണ്ടായിരുന്ന 583 യാത്രക്കാരാണ് ഈ അപകടത്തിൽ മരണമടഞ്ഞത്. പാൻ അമേരിക്കൻ ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ട് സൈഡിലിരുന്ന 61 ആളുകൾ മാത്രമാണ് ഇഞ്ചുറികളോടെ രക്ഷപ്പെട്ടത്. ഈ ആക്സിഡൻ്റാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിമാന ദുരന്തമായിട്ട് ഇതുവരെ കണക്കാക്കിയിട്ടുള്ളത്.